എല്ലാവർക്കും എക്സ്ട്രാ മലയാളം ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ വിവിധോദ്ദേശ പദ്ധതികളെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ പാർക്കാണ് ചരംഗ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ പാർക്ക് ചരംഗ. വൈദ്യുതി വിതരണത്തിനായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമാണിത്, പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ്. അപ്പോൾ വൈദ്യുതി വിതരണത്തിനായുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമാണ് പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ്. ഫ്രാൻസിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ജയ്ദാപൂർ. ഫ്രാൻസിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ജയ്ദാപൂർ. ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത നിലയമാണ് സിദ്രാപോങ്. അമേരിക്കയുടെ ടെന്നീസ് വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പദ്ധതിയാണ് ദാമോദർ വാലി. അത് ടെന്നീസ് വാലിയാണ്. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം 1902. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമാണ് സർദാർ സരോവർ. കാർച്ചംവാങ് ടു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. കൊയ്ന ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്ത്? അത് മഹാരാഷ്ട്രയിലാണ്. ദേഹാന്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ ദേഹാന്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഗാണ്ഡക് ജലവൈദ്യുത പദ്ധതിയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമാണേത്? നേപ്പാൾ. വേറൊരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, കോസി പ്രോജക്റ്റ്. അതും ആരൊക്കെ തമ്മിലാ? ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള പ്രോജക്റ്റാണ്. സത്ര ജലവൈദ്യുത പദ്ധതി എന്നും അറിയപ്പെടുന്ന ജലവൈദ്യുത പദ്ധതിയാണ് നാത്പാ ചാക്രി. അപ്പോൾ നാത്പാ ചാക്രിയുടെ മറ്റൊരു പേരാണേത്? സത്ലജ് ജലവൈദ്യുത പദ്ധതി. ഉംത്രു ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? അത് മേഘാലയയിലാണ്. അപ്പോൾ ഉംത്രു ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? മേഘാലയ. പോങ് അണക്കെട്ടിൻ്റെ മറ്റൊരു നാമമാണ് മഹാറാണ പ്രതാപ് സാഗർ ഡാം. അപ്പോൾ പോങ് അണക്കെട്ടിൻ്റെ മറ്റൊരു നാമമാണേത്? മഹാറാണ പ്രതാപ് സാഗർ ഡാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു പോങ് അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിയാസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ മേഖലയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ജലധാര. അപ്പോൾ ഗ്രാമീണ മേഖലയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ജലധാര. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി എത്രയാണ്? 780 മെഗാവാട്ട്. പരമ്പരാഗത ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവാണ് മസനോബു ഫുക്കുവോക്ക. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കക്കാട്. ഉള്ളുങ്കൽ പദ്ധതി അപ്പോൾ എവിടാണ്? കക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ മേഖലയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ജലധാര. അപ്പോൾ ഗ്രാമീണ മേഖലയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? അത് ജലധാരയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി എത്രയാണ്? 780 മെഗാവാട്ടാണ്. അപ്പോൾ ഇടുക്കിയുടെ ഉൽപ്പാദന ശേഷി എത്രയാണ്? 780 മെഗാവാട്ടാണ്. പരമ്പരാഗത ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവാണ് മസനോബു ഫുക്കുവോക്ക. അപ്പോൾ പരമ്പരാഗത ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആരാണ്? മസനോബു ഫുക്കുവോക്ക. ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കക്കാട്. പൊതുജന സഹായത്തോടെ നടപ്പിലാക്കിയ ചെറിയ കുടിവെള്ള പദ്ധതിയാണ് ഒളവണ്ണ മോഡൽ. അപ്പോൾ പൊതുജനങ്ങളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിയാണേത്?
ഉളവെണ്ണ മോഡൽ. ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകയുടെയും സംയുക്തമായിട്ടുള്ളൊരു വിവിധോദ്ദേശ നദീതട പദ്ധതിയുണ്ട്. അതിൻ്റെ പേരാണ് തുംഗഭദ്ര പദ്ധതി. അപ്പോൾ ആരുടെയൊക്കെയാണ്? കർണാടകത്തിൻ്റെയും ആന്ധ്രാപ്രദേശിൻ്റെയും വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് ഏത്? തുംഗഭദ്ര പദ്ധതി. ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകത്തിൻ്റെയും സംയുക്ത വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് തുംഗഭദ്ര പദ്ധതി. അപ്പോൾ ആരുടെയൊക്കെ സംയോജിത പദ്ധതിയാണ്? ആന്ധ്രാപ്രദേശിൻ്റെയും കർണാടകയുടെയും സംയുക്ത വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് തുംഗഭദ്ര പദ്ധതി. ബാക്രേശ്വർ താപോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ ബാക്രേശ്വർ താപോർജ്ജ നിലയം എവിടെയാണ്? പശ്ചിമ ബംഗാൾ. പുരുലിയ ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്ത്? പശ്ചിമ ബംഗാൾ. പുരുലിയ ജലവൈദ്യുത പദ്ധതിയും ബാക്രേശ്വർ താപോർജ്ജ നിലയും എവിടെ തന്നെ? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമം പേരാണ് ധരണൈ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമമാണ് ധരണൈ. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമാണ് December 14. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം December 14. ചൂടുനീരുറവയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രമാണ് മണികരൺ. അപ്പോൾ ചൂടുനീരുറവയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രമാണ് മണികരൺ. സർദർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് നർമ്മദ. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്, സർദർ സരോവർ എവിടെ സ്ഥിതി ചെയ്യുന്നു? നർമ്മദ. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഒഡീഷ. അപ്പോൾ ഹിരാക്കുഡ് എവിടെയാണ്? ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മേസണറി അണക്കെട്ടാണ് നാഗാർജുന അണക്കെട്ട്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മേസണറി അണക്കെട്ട് ഏതാണ്? നാഗാർജുന അണക്കെട്ട്. അലമാട്ടി അണക്കെട്ട്, നാഗാർജുന സാഗർ അണക്കെട്ട് എന്നിവ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അത് കൃഷ്ണയിലാണ്. അലമാട്ടി അണക്കെട്ട്, നാഗാർജുന സാഗർ അണക്കെട്ട് എന്നിവ സ്ഥിതി ചെയ്യുന്ന നദിയാണ് കൃഷ്ണ നദി. ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത് 1958 March 31. ഇപ്പോൾ ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത് എന്നാണ്? 1958 March 31. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി എല്ലാവരും എക്സ്ട്രാ മലയാളം ഓൺലൈൻ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. താങ്ക് യു.